ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തുണ്ട് വിശേഷം? പെൻസിൽ കൊണ്ട് എങ്ങനെ സോൾഡർ ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് പെൻസിൽ കൊണ്ട് സോൾഡർ ചെയ്യാൻ പറ്റും. സോൾഡർ ചെയ്യാൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് വയർ കട്ടായി പോയ സോൾഡറിങ് മെഷീൻ ഇല്ലല്ലോ. അപ്പോൾ സോൾഡറിങ് അയൺ ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് പെൻസിൽ കൊണ്ട് പടയെന്ന് ചെയ്യാൻ പറ്റും ഗായ്സ്. ഞാൻ എങ്ങനെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു അപ്സരയുടെ പെൻസിൽ, പിന്നെ ചെറിയ കഷ്ണം വയർ, പിന്നെ ഒരു ആക്സ ബ്ലേഡ്, പിന്നെ ടാപ്പും, പിന്നെ നൈഫ്, പിന്നെ ഒരു ചാർജിങ് പോർട്ടിൻ്റെ ഒരു എൻഡ് മാത്രം മതി. ഈ എൻഡ് കട്ട് ചെയ്ത് കളയാം. ഇത്രയും മതി ഗായ്സ്, നമുക്കൊരു സോൾഡറിങ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ സോൾഡറിങ്ങിൻ്റെ ഈ ഗ്രാഫൈറ്റ് എന്ന് പറഞ്ഞാൽ ആ പെൻസിലിൻ്റെ മോന. അപ്പോൾ നമുക്ക് അതിനെ മാക്സിമം ചെത്തിയെടുക്കണം. അപ്പം ഒടിയാത്ത രീതിയിലും നല്ല കൈയൊക്കെ നോക്കി സൂക്ഷിച്ച് ചെയ്യണം. ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടാൽ അത്രയ്ക്ക് നല്ലതാണ്. നമുക്കതൊന്നും വേണ്ടല്ലോ. അപ്പം ഗ്രാഫൈറ്റ് ഇട്ട് കുറച്ച് നീളത്തിന് ഗ്രാഫൈറ്റ് എടുക്കുക. എന്നിട്ട് പൊട്ടാത്ത രീതിയിൽ എന്നിട്ട് 2 സ്റ്റെപ്പ് ഇടണം മോനയിൽ. എന്തിനെന്ന് വെച്ചാൽ നമ്മളെ സോൾഡർ ചെയ്യേണ്ട വയർ കട്ട് ചെയ്തെടുക്കണം ആദ്യം. അപ്പം നമുക്ക് 2 സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാം. അതിൽ ഒരു ഗ്രൂ, ഇംഗ്ലീഷിൽ പറഞ്ഞ ഗ്രൂ. അതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച് നമ്മൾ വയർ എടുത്ത് വയറിനെ കട്ട് ചെയ്ത് 2 സ്ലീവ് ഇറക്കാം. വയറിനെ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് പ്ലെയർ വെച്ച് വയറിനെ കട്ട് ചെയ്തെടുക്കാം ഗായ്സ്. വയർ കട്ട് ചെയ്ത് കളയാൻ പാടില്ല, വയറിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. അതിനകത്തുള്ള ചെമ്പ് കമ്പി നമുക്ക് ആവശ്യമാണ്, ഒരുപാട് വേണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു 6 or 7 കമ്പി വീതം 2 സൈഡിൽ മാറ്റി കെട്ടണം. കെട്ടിയതിന് ശേഷം നമ്മൾ ആ ഗ്രാഫൈറ്റ് ഉണ്ടല്ലോ, ഗ്രാഫൈറ്റിൽ ആ 2 ഗ്രൂവിലായിട്ട് സെറ്റ് ചെയ്യണം, കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ 2 ചെമ്പ് കമ്പിയാണ് നമ്മൾ പെൻസിലിൻ്റെ ആ ഗ്രൂവിലിട്ട് ലോക്ക് ചെയ്യാനുള്ളത്. ഗ്രൂ ഇട്ടിക്കണം എന്തിനെന്ന് വെച്ചാൽ ഈ കെട്ട് കമ്പി ഊരി പോവാതിരിക്കാനാണ് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, ടച്ചാവും, ഷോർട്ടാവും, പുകയൊക്കെ വരും. പിന്നെ അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് 2 വയറുമായിട്ട് ലോക്ക് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം പവറേഷ് അതിനുശേഷം ഈ 2 വയറും ടച്ച് ആകാൻ പാടില്ല ഗായ്സ്. നമ്മളെപ്പോഴും നോക്കണം. ഞാൻ കളിക്ക് പറഞ്ഞാലും നിങ്ങൾ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഈ 2 വയറും ടച്ച് ആകാൻ പാടില്ല. പിന്നെ നമ്മൾ ആ നീളം എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടി 2 വയർ എടുത്തിട്ടുണ്ട്. ആ 2 വയറിനെ കട്ട് ചെയ്ത് സ്ലീവ് ഇറക്കി ആ 2 ഇതിലും യോജിപ്പിക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ആകാൻ പാടില്ല, വയർ മാറാൻ പാടില്ല. ഇതിലിപ്പോൾ ഏത് കളർ വേണമെങ്കിലും കൂടെ, അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് അങ്ങനെ ഒന്നുമില്ല. ഇതിന് നമ്മൾ ചാർജിങ്ങിൻ്റെ ഇതിലാണ് കൊടുക്കുന്നത്, 12 watt ചാർജിങ് അഡാപ്റ്റർ. എന്നിട്ട് ഇത് രണ്ടും കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ കൂട്ടി യോജിപ്പിക്കുമ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ആകാൻ പാടില്ല. എപ്പോഴും സൂക്ഷിക്കേണ്ട സംഭവമാണ്. എന്നിട്ട് ടാപ്പ് ചുറ്റി ലോക്ക് ചെയ്യുക, നമ്മൾ ഊരി പോകാതിരിക്കാനും കെട്ട് ഊരി പോകാതിരിക്കാനും. നമുക്ക് വേറെ ഗ്ലൂ ഒന്നും വയ്ക്കാൻ പറ്റില്ല. ഗ്ലൂ ഒക്കെ വെച്ചാൽ ചൂടാവുമല്ലോ, ചൂട് കൊണ്ട് അത് ഊരിപ്പോവും. ചെയ്യണം ടാപ്പാകുമ്പോൾ പെൻസിലല്ല ചെയ്യണം. അതുപോലെ അതിൽ ടച്ച് ചെയ്തൊന്നും കൈ ടച്ചായെന്ന് പറഞ്ഞൊന്നുമില്ല, കൈ ചൂടടിക്കും. ഈ കോപ്പർ ചൂടായിട്ടാണല്ലോ ഗ്രാഫൈറ്റ് വർക്കിംഗ് ആവണം, അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ. അപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് പിടിക്കണം. കമ്പിയിൽ ടച്ച് ചെയ്യാൻ പാടില്ല, നമ്മളെ കൈ ടച്ച് ചെയ്താൽ കൈ പൊള്ളിപ്പോവും. എന്നിട്ട് ഈ ചാർജിങ്ങിൻ്റെ ഈ എൻഡ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് മറ്റേ എൻഡ് ഉണ്ടല്ലോ, അത് വന്ന് നമ്മളെ 12 വാട്ടിൻ്റെ ചാർജിങ് അഡാപ്റ്ററിൽ കൊടുക്കുക, കണക്ഷൻ കൊടുക്കുക. അതാകുമ്പോൾ വേറെ ഒന്നും വേണ്ട. പിന്നെ ഇത് ചെത്തുമ്പം ഇതിന് ചില ചാർജറിന് 4 വയർ വരും അകത്ത്, ഇതിന് 2 വയറേ ഉള്ളൂ, റെഡ് ആൻഡ് ബ്ലാക്ക്. അപ്പോൾ നമുക്ക്
എങ്ങനെ വേണമെങ്കിലും കൊടുക്കും. അപ്പോൾ 4 വയർ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ചൂസ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ റെഡും ബ്ലാക്കും ആണ്. പോസിറ്റീവും നെഗറ്റീവും അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഒരു ഗ്രീനും യെല്ലോ വരും, അല്ലെങ്കിൽ ഗ്രീനും വേറെ ഗ്രേയും അങ്ങനെ എന്തെങ്കിലും 4 കളർ വരും. അപ്പോൾ നമ്മളെപ്പോഴും 4 വയറുള്ളതാണെങ്കിൽ റെഡും ബ്ലാക്കും ചൂസ് ചെയ്യുക. 2 വയറാണെങ്കിൽ റെഡും ബ്ലാക്കും ആയിരിക്കും 2 വയറാണെങ്കിൽ. അപ്പോൾ ആ റെഡും ബ്ലാക്കും മാത്രം ചൂസ് ചെയ്യുക, യോജിപ്പിക്കുക. അതിനുശേഷം അവിടെ ടാപ്പ് അടിക്കുക കേട്ടോ, അതിൽ ടാപ്പ് അടിക്കണം. ടാപ്പ് അടിച്ചതിന് ശേഷം ടാപ്പ് അടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ 12 വാട്ട് ചാർജിങ് അഡാപ്റ്ററിലായിട്ട് കാറിൻ്റെ കൊടുക്കുക, കണക്ഷൻ കൊടുക്കുക, പൊളിക്കുക. പുക വരും, പിന്നെ അല്ല, വളരെ ഈസിയാണ്, ഈസി മെത്തേഡ്. ഇതുപോലത്തെ മണ്ടത്തനവുമായി ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പവർ തരണം, പവർ. അപ്പോൾ സംഭവം പൊളിയായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്കിങ്ങും അതിൻ്റെ ഇതൊക്കെ എന്തുമാത്രം സക്സസ് ആവുമെന്നാണ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. എന്നാലും സക്സസ് ആയി, നമുക്ക് കാണാം. പിന്നെ എൻ്റെ കയ്യിൽ സോൾഡറിങ് ഇതില്ല, അയണില്ല കേട്ടോ ഗായ്സ്. അതുകൊണ്ട് ഞാൻ സോൾഡറിങ്ങിൽ തന്നെ നമുക്ക് ചൂട് ഗ്രാഫൈറ്റ് ചെയ്യുമ്പോൾ അത് ഉരുകി പോകുന്നുണ്ട്. നമുക്ക് സോൾഡറിങ് അയൺ വന്നിട്ട് നല്ലൊരു വീഡിയോ ഒന്നും കൂടെ അടിപൊളിയായിട്ട് കിടുക്കാച്ചിയായിട്ട് വേറെ ലെവലായിട്ട് ചെയ്യാം. ഇതിലെ സോൾഡറിങ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, അത് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഇതുപോലത്തെ ടെക്കിങ് വീഡിയോസാണ് ഇനി നമ്മുടെ ചാനലിൽ വരാൻ പോണത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ എല്ലാ വ്ളോഗും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ടെക്ക് മാത്രമല്ല, എല്ലാ കിടക്കാച്ചി വ്ളോഗും ചെയ്യും. എന്നെക്കൊണ്ട് എന്ത് പറ്റും അത് ചെയ്യും, അതാണ് നമുക്ക് ആവശ്യം. അല്ല ഞാൻ ടെക്ക് മാത്രമേ ചെയ്യുള്ളൂ, ഫുഡ് മാത്രമേ ചെയ്യുള്ളൂ, ട്രാവലിംഗ് മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെയല്ല. ഞാൻ എന്ത് ചെയ്യുന്നു അതാണ് ഇതിൽ ചെയ്യുന്നത്. അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ചൂടാവണം കേട്ടോ നല്ലപോലെ. നമ്മളെ മറ്റേ ഒറിജിനൽ സോൾഡറിങ്ങിൻ്റെ 100 ചൂടാക്കണം. 10-15 മിനിറ്റ് കൂടുതൽ ചൂടാക്കേണ്ടി വരും കേട്ടോ ഗൈസ്. അപ്പം കണ്ടില്ലേ, പുക ചെറുതായിട്ട് ഇത് വരണുള്ളൂ. കുറച്ചും കൂടെ വെച്ചിരിക്കുകയാണെങ്കിൽ ഇത് സംഭവം ഉരുവുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ അടിയിൽ തുണി വിരിച്ചിട്ടുകൊണ്ടാണ് പെട്ടെന്നായിട്ട് അത് കാണിച്ചത്. സംഭവം വർക്കിംഗ് ആണ്, പൊളിയാണ്, സെറ്റാണ്, മസ്സാണ്, കിടുക്കാച്ചിയാണ്. അപ്പോൾ നമുക്ക് മറ്റേ സോൾഡറിങ് ആയതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു അടിപൊളിയായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഡിസ്ലൈക്ക് ചെയ്യണമെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തു, ലൈക്ക് ചെയ്യണമെങ്കിൽ ലൈക്ക് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ അടുത്തിരിക്കണതിൻ്റെ മണി അടിച്ച് ഓടിക്കണം കേട്ടോ. എല്ലാം പറഞ്ഞ പോലെ. ബൈ, സീ യു, ഗുഡ് ഈവനിങ്.